ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു വീണ്ടും ഒരു നെക്ക് ലൈൻ ഡിസൈനാണ് വന്നേക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്കൊരു വ്യത്യാസമുണ്ട്. അത് നമുക്ക് പാറ്റേൺ വരയ്ക്കാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ് എടുത്തേക്കുന്നത്. അതൊരു വി നെക്ക് ഷേപ്പുള്ള കുർത്തിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തേക്കുന്ന മാതിരി റിംഗ് നോട്ട് ഇട്ടിട്ടുള്ള ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു പീച്ച് ഷെയ്ഡുള്ള ആങ്കറിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ റിംഗ് നോട്ടിൻ്റെ ഫ്ലവർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ തൊട്ട് നെക്കിൻ്റെ താഴെ ഭാഗത്തു നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്റർ വിട്ടിട്ട് കുറച്ചും കൂടി ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഇത് ചെയ്യുകയാണ് കേട്ടോ. റിംഗ് നോട്ട് ചെയ്തെടുക്കുകയാണ്. റിംഗ് നോട്ട് ചെയ്യാൻ ഏകദേശം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ താഴെ നിന്ന് നീഡിൽ കുത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ നീഡിൽ 2 തവണ ത്രെഡ് ചുറ്റിയിട്ട് താഴേക്ക് അതിൻ്റെ ഇതിൽ കൂടെ തന്നെ കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. സെൻറ്ററിൽ ബീഡ് ആദ്യം കുത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബിഗിനേഴ്സിന് എളുപ്പമായിരിക്കും, കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ബീഡൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് നേരിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. ഏകദേശം നമ്മളിപ്പോൾ ചെയ്ത എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് മാത്രം. എല്ലാ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സെൻറ്ററിലൊരു ബീഡ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആ ഫ്ലവറിൻ്റെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ചെറിയ കയറ്റിറക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഫ്ലവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേ സെയിം കളറിൽ തന്നെ ഞാൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോൾ ഇവിടെ ഇതിലൊരു 4 കളേഴ്സ് എടുത്തിട്ടുണ്ട്. ആങ്കറിൻ്റെ ത്രെഡാണ്. ഒരു ഫുൾ 6 സ്ട്രാൻഡ്സ് എടുത്തിട്ട് അതിനെ നമ്മൾ 2ആക്കി മടക്കിയിട്ടാണ് ഈ ത്രെഡ് എടുത്തേക്കുന്നത് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്, റിംഗ് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഗ്യാപ്പിൽ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് ഇപ്പോൾ 2 ഫ്ലവറിൻ്റെ ഇടയിൽ മെറൂൺ കളർ ഇട്ടിട്ട് പിന്നെ തൊട്ട് താഴെയായിട്ടാണ് ഒരെണ്ണം ചെയ്തേക്കുന്നത്. ഇതുപോലെ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഈ വരുന്ന ഗ്യാപ്പിലൊക്കെ നമ്മൾ എടുത്ത മെറ്റീരിയലിൽ അതേ സെയിം കളർ തന്നെ ചെയ്ത്, ഇപ്പം ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കണം, അവർക്ക് ഈ കളർ വേണമെന്ന് പറഞ്ഞ കാരണം ചെയ്യണതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ആ ഗ്യാപ്പിലൊക്കെ ഇതുപോലെ വീണ്ടും ഗ്രേ കളറ്, എല്ലാം ആങ്കറിൻ്റെ ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഫ്ലവർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ സൈഡും ഫ്ലവർ ഇതുപോലെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പാറ്റേൺ വരയ്ക്കേണ്ട, നമ്മുടെ ഇഷ്ടത്തിന് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതുപോലെ വീനെക്കിൽ വരുന്ന രീതിയിൽ തന്നെ ഞാൻ ആ ഫ്ലവറെല്ലാം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയിൽ ബീഡ്സൊക്കെ തുന്നിപ്പിടിപ്പിക്കേണ്ട കാരണം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഫ്ലവർ തുന്നിക്കുന്നത്. ഇനി നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്, നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് മാത്രം, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ ചെയ്യുമ്പോൾ ഒരേ ലെങ്ത്തിൽ നിൽക്കണമെന്ന് മാത്രം. ഈ ലൈനിൽ ബീഡ് തുന്നുമ്പോൾ അത് കാണാനൊരിത്തിരി ഭംഗി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ബീഡ്സ് എല്ലാം ഒരേ ലെവലിൽ നിൽക്കണമെന്ന് മാത്രം. പിന്നെ ഇതുപോലെ ചോക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ കാണാണ്ടായില്ല, അപ്പോൾ ഞാൻ മോൻ്റെ പെൻസിലിൻ്റെ ചോക്ക് എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഗോൾഡൻ്റെ കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. നല്ല ഗോൾഡൻ കളറ് കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. ആ ബീഡ് കൊണ്ട് നമ്മൾ ഈ ലൈൻസിലൊക്കെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മളൊരു ജസ്റ്റ് ഇപ്പോൾ നമ്മൾ വരച്ചേക്കണ മാതിരി ലൈനിൽ ബീഡ് തുന്നിപ്പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം 3 എണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. 3 ബീഡ് സൂചിമ കോർത്തെടുത്തിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സൂചിമ കോർത്തെടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം അറിയാമല്ലോ എത്ര ഗ്യാപ്പ് വരുന്നുള്ളത്. എന്നിട്ട് താഴേക്ക് സൂചി കുത്തിയെടുത്ത് വലിക്കാൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ വീണ്ടും അടിയിൽ നിന്ന് സൂചി കോർത്തെടുക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് വരുന്ന ബീഡിൻ്റെ തൊട്ട് മുകളിൽ
തൊട്ട് പിറകിൽ നിന്നാണ് സൂചി കുത്തിയെടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സൂചി കോർത്തെടുത്തിട്ട് ആണ് അടുത്ത 3 ബീഡ് നമ്മൾ കോർക്കുന്നത്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ലൈനായിട്ട് കിട്ടും. നമ്മളിപ്പം നോർമൽ നീഡിലാണ്ട് ഉള്ളത് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ലൈൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ല ബാക്ക് സ്റ്റിച്ച് വെച്ച് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതും നല്ല മെത്തേഡാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബീഡ്സ് കുറച്ചും കൂടി അടുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ബാക്ക് സ്റ്റിച്ച് ആകുമ്പോൾ ബീഡ്സിന് ചെറിയ ചെറിയ ഗ്യാപ്പ് എന്തായാലും ഉണ്ടാകും. ഇപ്പോൾ ഈ അടുത്ത 3 ബീഡും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ചെയ്ത മാതിരി ഏറ്റവും ലാസ്റ്റ് വരുന്ന ബീഡിൻ്റെ തൊട്ട് പിറകിൽ നിന്ന് നീഡിൽ കുത്തിയെടുത്തിട്ട് ആണ് വീണ്ടും ഇങ്ങനെ ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മൾ 2 ഇട്ടിട്ടുള്ള മൊത്തം നമ്മൾ 8 ബീഡ് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട് ഒരു ലൈനിലായിട്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ ലീഫ് പോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് വരയ്ക്കൊന്നും വേണ്ട. ജസ്റ്റ് ഇപ്പോൾ ഞാനിപ്പോൾ തുന്നി നിർത്തിയേക്കണതിൻ്റെ ഒരു ലേശം ചെരിച്ചിട്ട് നീഡിൽ താഴെ നിന്ന് കുത്തി മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ലേശം ചെരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ലീഫ് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നേരെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ചും കൂടി ആ ലീഫ് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം ചെരിച്ചിട്ട് കാണണ്ടെന്ന് വിചാരിക്കുന്നു വീഡിയോയിൽ. അതും ഇതുപോലെ തന്നെ 3 ബീഡ് എടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ താഴേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ലീവ് ചെയ്യുന്നതിനൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ നീഡിൽ കുത്തുമ്പോൾ നമ്മൾ ഏറ്റവും മുകളിലത്തെ ബീഡിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണം അടുത്ത ബീഡ് വരാനായിട്ട്. അപ്പോൾ നമ്മൾ നീഡിൽ കുത്തുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കുത്തിയെടുത്തതിന് ശേഷം വേണം അടുത്ത 3 ബീഡ് കോർക്കാൻ. അടുത്ത 3 ബീഡ് കോർത്തിട്ട് നമ്മൾ ഏറ്റവും താഴെ വരുന്ന ബീഡിൻ്റെ തൊട്ട് മുകളിലായിരിക്കും നീഡിൽ കുത്തിയിറക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നീഡിലിൻ്റെ ഗ്യാപ്പ് വരുന്നത് അറിയാമല്ലോ, ബീഡിന് എത്ര ഗ്യാപ്പിൽ നിൽക്കണം എന്നറിയാമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കുത്തി കോർത്തെടുക്കുന്നത്. കണ്ട, ഇപ്പോൾ ഏറ്റവും മുകളിലത്തെ തൊട്ട് മുകളിലും താഴത്തെ തൊട്ട് മുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ബീഡ് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ മുകളിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറ്റി എടുത്തിട്ട് താഴെ എത്തിയിട്ട് കയറ്റി ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്ത് തരുമ്പോൾ കറക്റ്റ് ഒരു ചെറിയൊരു ലീഫിൻ്റെ സ്ട്രക്ചർ കിട്ടും. എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്, പെട്ടെന്ന് ചെയ്ത് തരും. ഫ്ലവർ തുന്നി പിടിപ്പിക്കേണ്ട ഒരു സമയം മാത്രമേ ഇത്തിരി ടൈം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നുള്ളൂ. ഇപ്പോൾ ഒരു ലീഫിൻ്റെ നമുക്ക് നമ്മളിപ്പോൾ നേരത്തെ വരച്ച ഭാഗങ്ങളിലൊക്കെ ബീഡ്സ് തുന്നി പിടിപ്പിക്കാം. ഇപ്പം ഞാനിപ്പോൾ ഈ ലൈനായിട്ട് കൊടുത്തേക്കുന്നതിൻ്റെ സ്റ്റെം പോലെ കൊടുത്തേക്കുന്നതിൻ്റെ താഴെയും ഒരു ചെറിയ ലീഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഓരോ ഗ്യാപ്പിലും ചെയ്ത് കൊടുക്കാം. കണ്ടാകും ലാസ്റ്റത്തെ 3 ബീഡ് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് മുകളിൽ നിന്ന് കയറ്റിയിട്ട് കോർത്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്റ്റെമ്മുമ്മ 2 ലീഫ് വരുന്ന രീതിയിലായിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ത്രെഡ്സിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ ബീഡ്സ് വെച്ച് തുന്നി കൊടുക്കാം. ഈ നമ്മൾ നേരത്തെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അവിടെയൊക്കെ കൊടുക്കാം. ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ഞാൻ ഇവിടെ ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുകളിൽ ഫ്ലവർ ചെയ്തതിൻ്റെ ഗ്യാപ്പുള്ള സ്ഥലത്തും ഞാൻ ചെറുതായിട്ട് ഓരോ ലീഫിൻ്റെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാപ്പ് കാണാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിത് എല്ലാ സൈഡും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ബീഡ്സ് ചെയ്തിട്ട്. നമുക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. നല്ലൊരു ഭംഗിയാണ് ചെയ്ത് കഴിയുമ്പോൾ. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള കോമ്പിനേഷനിലെല്ലാം ചെയ്യാം ഇത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലൊക്കെ ഒരു ഗോൾഡൻ ബീഡ് ചെയ്ത് കൊടുക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലത്തെ സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തത്. നമ്മൾ റിംഗ് നോട്ടിൻ്റെ ഫ്ലവർ ചെയ്തു, അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ബീഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ബീഡ്സിൻ്റെ സെൻറ്ററിലും
എല്ലാ ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിലും ബീഡ്സ് തുന്നി കൊടുക്കാം. നമുക്ക് ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉള്ള സ്ഥലത്തും ഈ ഗോൾഡൻ്റെ ബീഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചെയ്തിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പക്ഷേ ലാസ്റ്റത്തെ പിക്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.